കേരള ബോക്സ് ഓഫീസിൽ ആദ്യ റെക്കോർഡിട്ട് ദളപതിയുടെ ലിയോ. റിലീസിന് 3 ദിവസം ബാക്കി നിൽക്കെ പ്രീ ബുക്കിംഗിലൂടെ മാത്രം നേടിയത് 7 കോടി രൂപ. ഇതോടെ കേരളത്തിലെ ആദ്യ ദിന കളക്ഷനിൽ KGF 2 നേടിയ 7 കോടി ഇനി പഴങ്കഥയായി മാറുന്നു. ട്രേഡ് അനലിസ്റ്റ് ശ്രീധർ പിള്ളയാണ് ഈ വിവരം എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പങ്കുവച്ചത്. 7.25 കോടിയായിരുന്നു KGF 2ന്റെ ആദ്യ ദിന കളക്ഷൻ. ലിയോ 2 ദിനം കൊണ്ട് പ്രീ ബുക്കിംഗിലൂടെ ഇതുവരെ നേടിയത് 7.3 കോടിയാണ്. തമിഴ്നാട്ടിൽ പുലർച്ചെയുള്ള ഫാൻസ് ഷോ നിരോധിച്ചതോടെ അതിർത്തിയിലുള്ള ജില്ലകളിലേക്ക് തമിഴ് പ്രേക്ഷകരും ഒഴുകുകയാണ്. കേരളത്തിൽ പുലർച്ചെ 4 മണിക്കാണ് ഫാൻസ് ഷോ ആരംഭിക്കുന്നത്. PVRൽ പോലും ചരിത്രത്തിൽ ആദ്യമായി വെളുപ്പിന് 5:30 ഷോയുണ്ട്. ലിയോയുടെ സിനിമയുടെ ഓൺലൈൻ ബുക്കിംഗ് ഞായറാഴ്ച ആരംഭിച്ചിരിക്കുന്നു. ചൂടപ്പം പോലെയാണ് ടിക്കറ്റുകൾ ഓൺലൈനിലൂടെ വിറ്റുപോയത്. ഇന്നലെ മാത്രം ഓൺലൈനിലൂടെ വിറ്റത് 3.5 ലക്ഷത്തോളം ടിക്കറ്റുകളാണ്. ആദ്യ 1 മണിക്കൂറിൽ വിറ്റത് 80,000 ടിക്കറ്റുകളാണ്. 2263 ഷോകളിൽ നിന്നായി കേരളത്തിലെ പ്രീ സെയിൽസ് കളക്ഷനിൽ ലിയോ വാരിയത് ഇതുവരെ 5.4 കോടി രൂപയാണ്. പ്രീ സെയിലിൽ ദുൽഖർ സൽമാൻ ചിത്രം കിങ് ഓഫ് കൊത്തയെ ലിയോ വീഴ്ത്തിക്കഴിഞ്ഞു. 3.43 കോടിയായിരുന്നു കൊത്തയുടെ പ്രീ സെയിൽ ബിസിനസ്. KGF 2 4.3 കോടി, ബീസ്റ്റ് 3.41 കോടി എന്നീ ചിത്രങ്ങളാണ് 3ഉം 4ഉം സ്ഥാനങ്ങളിലുള്ളത്. ഈ വർഷം റിലീസ് ചെയ്ത രജനി ചിത്രം ജയിലർ ആദ്യ ദിവസം കളക്ട് ചെയ്തത് 5.85 കോടിയാണ്. ഈ റെക്കോർഡും പ്രീ സെയിൽസ് ബിസിനസ് കൊണ്ട് തന്നെ ലിയോ തകർത്തേക്കും. തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളും രാവിലെയുള്ള ഫാൻസ് ഷോ കാണാൻ കേരളത്തിലേക്ക് എത്തുന്നതാണ് ഇത്രയും വലിയ കളക്ഷൻ ഉയരാൻ കാരണം. കേരളത്തിൽ 4 മണി, 7 മണി, 5:30 എന്നിങ്ങനെയാണ് ഫാൻസ് ഷോയുടെ സമയങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. പല തിയേറ്ററുകളിലും വലിയ തോതിൽ ക്യൂവും തിരക്കും അനുഭവപ്പെടുന്നുണ്ട്. ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, കണ്ണൂർ, കോട്ടയം ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റുപോയിരിക്കുന്നത്. മലയാളത്തിലെ സകല സിനിമകളുടെയും ആദ്യ ദിന കളക്ഷൻ ലിയോ റിലീസാകുന്നതോടെ പഴങ്കഥയായി മാറും. ആദ്യ ദിന കളക്ഷനിലും ചിത്രം റെക്കോർഡ് സൃഷ്ടിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. അതേസമയം വേൾഡ് വൈഡ് അഡ്വാൻസ് സെയിലിൽ 40 കോടിയോളം ലിയോ നേടിക്കഴിഞ്ഞു. റിലീസിന് വെറും 4 ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് ഈ നേട്ടം. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത ലിയോയിൽ തൃഷ മാത്യു, അർജുൻ സർജ, സഞ്ജയ് ദത്ത്, ബാബു ആന്റണി തുടങ്ങിയ താരങ്ങൾ അണിനിരക്കുന്നുണ്ട്. ഒക്ടോബർ 19 ചിത്രം റിലീസിനെത്തും. പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.